ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ജയ രാധാ ശ്യാമ സുന്ദര രാധാ ശ്യാമ സുന്ദര രാധേ. ജയ രാധാ രാസ ബിഹാരി രാധാ രാസ ബിഹാരി രാധേ. ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ ജയ പ്രഭുപാദ്. തായ് ഗൗര ഹരി ബോൾ ഹരി ബോൾ ഹരി ബോൾ. നിതായ് ഗൗര ഹരി ബോൾ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ രാവിലെ ഭാഗവതം ക്ലാസ്സില് പ്രഭുജി പറഞ്ഞു നമ്മൾ കൂടുതലൊന്നും അതിൽ ആഡ് ചെയ്യരുതെന്ന്. ഇന്ന് രാവിലെ പറഞ്ഞു അല്ലേ മാതാജി? അത് പ്രഭുജി. അതെ അതെ, ഞാനും പറയാം. നമ്മള് ഇങ്ങനെ എല്ലാരും ചൊല്ലുന്ന പോലെ നമ്മളും അങ്ങ് കേട്ട് ചൊല്ലരുത്. അപ്പൊ ഇങ്ങനെ ക്ലാസ്സില് പ്രഭു പറഞ്ഞായിരുന്നു. അപ്പൊ നമ്മൾ ഈ ബുക്കിലുള്ളത് ചൊല്ലിയാൽ മതി. അതിൽ ഹരേ കൃഷ്ണ നമുക്ക് എപ്പോ വേണമെങ്കിലും ചൊല്ലാലോ. അത് ചൊല്ലുന്നതിന് കുഴപ്പമില്ല. വേറെ ഒന്നും നമ്മൾ അതിൻ്റെ കൂടെ ചേർക്കണ്ട. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇനി ശ്രദ്ധിക്കണം. എന്ന് വെച്ചാല് സത്യവ്രത മുനി രചിച്ചതല്ലേ, അപ്പൊ അതിന്റെ കൂടെ നമ്മൾ ചേർക്കാനായിട്ട് ആളല്ല അല്ലേ. അതെ. അപ്പൊ അത് കാരണം നമ്മൾ ഇനി അത് ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ വലിയ സീനിയർ ആയിട്ടുള്ള ആരാണ് വൈഷ്ണവരെഴുതുന്ന ശ്ലോകങ്ങൾ ചൊല്ലുമ്പോൾ നമ്മളായിട്ട് അതിന്റെ കൂടെ ഒന്നും ചേർക്കാതെ ചൊല്ലാനായിട്ട് ശ്രദ്ധിക്കണം. നല്ലതായിരിക്കും, നമ്മൾ ചൊല്ലുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്തുകൂടാ എന്നുള്ളതാണ്. ചെയ്തോളൂ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കജംകയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥ ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംസ്യ ശ്രീരൂപം സാഗ്രജാതം സകലന രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകലന ലളിതാ ശ്രീവിശാഖാന്വിതാംസ്യാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക്. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം.
കൃഷ്ണ നമ്മളിപ്പോ ഇന്നലെ അത് ബുദ്ധ ഭഗവാന്റെ കാര്യമാണ് അല്ലെ അവതാരമായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇതൊരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ നമ്മൾ വായിച്ചത് തന്നെയാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാനാജ്ഞനസുതാ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. കൃഷ്ണ ഇന്നലെ സംശയം ചോദിച്ചില്ലായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന് രഹസ്യാവതാരമായിട്ട് പറയുന്നത് എന്താണെന്ന് അല്ലേ? ഇന്നലെ സംശയം പിന്നീട് ഞാൻ മറന്നു പോകുന്നുണ്ട് ഇപ്പൊ പറയുന്നത്. അപ്പൊ അത് രാധാകൃഷ്ണ പിന്നെ ഏതാണ് രണ്ടുപേരും രാധയും ശ്രീകൃഷ്ണനും അതിന്റെ ഒരു ഏതാണ് ഒന്നിച്ചു ചേർന്നുള്ള ഒരു രൂപമായിരുന്നു. കമ്പൈൻഡ് ഫോമാണ്, ഒരുമിച്ച് ചേർന്നുള്ള ഒരു രൂപമാണ്. നമ്മൾ രാധാകൃഷ്ണ എന്നുള്ള ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്. രണ്ടുപേരും ഒന്നിച്ചല്ലേ, ആർത്തനാരീശ്വരൻ പോലെ രണ്ടുപേരും ഒന്നിച്ച്. അത് പക്ഷെ എല്ലാവർക്കും കാണാൻ പറ്റത്തില്ല അതല്ലേ. ആ രൂപം കാണാൻ പറ്റുന്നത് ശുദ്ധ ഭക്തർക്ക് അത് കാണാനായിട്ട് പറ്റും. അപ്പൊ കൃഷ്ണനെ കണ്ട രാധയായിട്ട് കാണാം, രാധയെ നോക്കുമ്പോൾ കൃഷ്ണനായിട്ട് കാണാം അല്ലെ. അപ്പൊ രണ്ടുപേരും കൂടെ ഉള്ള ഒരു രൂപമായിട്ടാണ് അത് വരുന്നത്. പക്ഷെ അത് വെളിപ്പെടുത്തിയിട്ടില്ല, അത് സീക്രട്ട് ആയിട്ട് വച്ചേക്കാണ്, രഹസ്യമായിട്ട് വച്ചേക്കാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു പ്രവൃത്തിയിലും രൂപത്തിലും സാധാരണക്കാര് കാണുന്ന രൂപത്തിലൊന്നും, അതായത് സാധാരണ ഭക്തർക്കൊന്നും അത് കാണാനായിട്ട് സാധിച്ചില്ല. നമുക്കറിയാം രാധ എന്ന് പറഞ്ഞാൽ അത് കൃഷ്ണൻ തന്നെയാണ് അല്ലെ. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആര് തന്നെയാണ്? രാധ തന്നെയാണ് അല്ലെ. അപ്പൊ നമ്മൾ നോക്കുമ്പോ ഭൗതിക ദൃഷ്ടിയോടെ നോക്കുമ്പോ നമുക്ക് രണ്ട് രൂപമായിട്ട് കാണും. വാസ്തവത്തിൽ എന്താണ്? രണ്ടും ഒന്ന് തന്നെയാണ്, രാധയും കൃഷ്ണനും ഒന്ന് തന്നെയാണ്. പക്ഷെ ശുദ്ധ ഭക്തർക്ക് മാത്രമേ അത് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ അവതാരം നില ഞാൻ പറഞ്ഞിരുന്നു, ദിവ്യ പ്രേമത്തിന്റെയും ഭക്തിയുടെയും സുഖം അനുഭവിക്കാനായിട്ടാണ് ചൈതന്യ മഹാപ്രഭു എന്ന അവതാരത്തിൽ ഭഗവാൻ വന്നത് അല്ലെ. അപ്പോ രാധാ ദേവിയുടെയും അതായത് ഗോപികമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ആരാ? ഗോപികമാരിൽ ഉന്നതയായിട്ടുള്ളതാണ് രാധാറാണി അല്ലെ. അവരുടെ അങ്ങേറ്റത്തെ ഭക്തരാണ് അല്ലെ. അത് അനുഭവിച്ചറിയാൻ, സ്വയം അനുഭവിച്ചറിയാനായിട്ട്, അതെങ്ങനെ ഇരിക്കും എന്ന് അനുഭവിച്ചറിയാനായിട്ട് ആണ് ഈ രൂപത്തില് ഈ അവതാരം എടുത്ത് വന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊരു മഹത്തായ ദിവ്യ ലീലകളിലാണ്, ഭഗവാന്റെ ഒരു ദിവ്യ ലീലയായിട്ടാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരം. അത് കലിയുടെ അവതാരം അല്ലെ. രാധാറാണിയുടെ നിറത്തിലാണ്, സ്വർണ്ണ നിറത്തിലാണ് അവതരിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ സാധാരണ കൃഷ്ണന്റെ നിറം എന്താണ്? കറുപ്പ് നിറമാണ് അല്ലെ, ആകാശ നിറമാണ് അല്ലെ. പക്ഷെ ഇവിടെ എന്താണ്? മഞ്ഞ, ഏതാണ്ട് ഒരു മഞ്ഞ നിറം, ഇവിടെ സ്വർണ്ണ നിറം അല്ലെ. സ്വർണ്ണ നിറത്തിലാണ്, അതായത് രാധാറാണിയുടെ അതേ നിറത്തിലാണ് ഇവിടെ അവതരിച്ചിരിക്കുന്നതും. അപ്പോ അത് അനുഭവിക്കാനായിട്ടാണ്. അപ്പൊ കൃഷ്ണനോടുള്ള ശുദ്ധ ഭക്തിയുടെ പാതയിൽ ചലിച്ച് എല്ലാവരെയും പരിശുദ്ധ ഭക്തരാക്കി മാറ്റുന്ന തരത്തിലായിരുന്നു ചൈതന്യ മഹാപ്രഭു ഇവിടെ ജീവിതം അല്ലെങ്കിൽ ലീല നടിച്ചത് അല്ലെ. അങ്ങനെയുള്ള ഒരു ജീവിതമായിരുന്നു ഭഗവാൻ. ഇപ്പോഴും ഏതാണ്? ശ്രീകൃഷ്ണൻ അല്ലെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്നുള്ള നാമം തന്നെ എല്ലാവർക്കും പറഞ്ഞു തന്നത് ഭഗവാനാണ് അല്ലെ. അപ്പോ അതിനെ പോപ്പുലറൈസ് ചെയ്തത്, എല്ലാവർക്കും അറിയാവുന്ന തരത്തിലാക്കി മാറ്റിയത് ചൈതന്യ മഹാപ്രഭുവാണ്. ഇത് ഏതിലെ ഉള്ളത് തന്നെയായിരുന്നു? നാരദീയ പുരാണത്തിലൊക്കെ ഉള്ളതാണ്. ഹരേർനാമ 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 ഇവ കേവല അല്ലെ. അതെ, അതിൽ തന്നെ പറഞ്ഞിട്ടുള്ളു. ഹരിനാമം അല്ലാതെ വേറൊരു നാമം ഈ കലിയുഗത്തിൽ ഇല്ല എന്ന് പുരാണത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അതിനെ എല്ലാവർക്കും അറിയാവുന്ന തരത്തില്, എല്ലാവരുടെയും നാവില് കുടികൊള്ളുന്ന തരത്തില് അത്രയും പ്രസിദ്ധമാക്കിയത് ആരായിരുന്നു? ഭഗവാൻ തന്നെ ചൈതന്യ രൂപത്തിൽ രാധാറാണിയുടെ ഭാവത്തിൽ വന്നപ്പോഴാണ്. അപ്പൊ അതിൽ പറയുന്നു രാധയുടെ കൃഷ്ണനോടുള്ള രണ്ട് ഉദ്ദേശമാണ് ഉണ്ടായിരുന്നത് ഈ അവതാരത്തില്. രാധയുടെ കൃഷ്ണനോടുള്ള സ്നേഹം അനുഭവിക്കുക എന്നാണ്. അതായത് പരമദിവ്യോത്തമ പുരുഷൻ എല്ലാവരിലും പ്രേമിക്കപ്പെടുന്ന ആളാണ്. എന്നാലും ഏറ്റവും വലിയ പ്രേമഭാജനവും ഭക്തിയുമായ രാധാറാണിയുടെ അതീന്ദ്രിയ പ്രേമം എങ്ങനെയെന്ന് സ്വയം അനുഭവിച്ചറിയണം. അത് കാരണം രാധാറാണിയുടെ വർണ്ണവും ഭാവവും സ്വീകരിച്ച് അതീന്ദ്രിയ പ്രേമം
ആദ്യമായിട്ട് അനുഭവിച്ചറിയാനായിട്ട് അവതാരം കൊണ്ടുവന്ന്. രണ്ടാമത്തെ കാരണം പറയുന്നത് ഭക്തിയുത സേവന പാത തെളിയിക്കാനും എല്ലാവരെയും പഠിപ്പിക്കാനും മുൻ അവതാരങ്ങളിൽ അല്ലെ അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ്. കാരണം എന്താ, ഭഗവത്ഗീതയില് ഭഗവാൻ എല്ലാം പറഞ്ഞു തന്നു അല്ലെ അർജുനൻ വഴി. പക്ഷെ നമ്മൾ എന്ത് ചെയ്തില്ല, അതത്രയും പാലിച്ചില്ല അല്ലെ. അപ്പൊ എങ്ങനെ ഭക്തിയുത സേവനം ചെയ്യണം, അതാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞു തന്നെങ്കിലും അത് ആരും പാലിക്കപ്പെട്ടില്ല, പ്രത്യേകിച്ച് കലിയുഗത്തില്. അങ്ങനെ വന്നപ്പോ അത് നടപ്പിലാക്കി, അതാണ് സ്വന്തം ജീവിതത്തിലൂടെ നടപ്പിലാക്കി കാണിച്ച് മറ്റുള്ളവർക്ക് മാതൃകയായാണ് ചൈതന്യ മഹാപ്രഭു അങ്ങനെയായിരുന്നു ചെയ്തത് എന്നാണ്. അപ്പൊ മുൻ അവതാരങ്ങളിലെല്ലാം ഭഗവാൻ അസുരന്മാരെ നിഗ്രഹിക്കുക തുടങ്ങിയ കാര്യങ്ങൾ, ശ്രീരാമചന്ദ്രന്റെ ആണെങ്കിലും ഇതാണ് ബലഭദ്രരാമന്റെ ആണെങ്കിലും, അതേപോലെ ശ്രീകൃഷ്ണ അവതാരങ്ങളിലെല്ലാം എല്ലാവരെയും അധർമ്മികളെല്ലാം വധിക്കുന്ന അല്ലെ, നിഷ്കാസനം ചെയ്യുന്ന രീതിയിലായിരുന്നു. എന്നാല് അങ്ങനെ എല്ലായിടത്തും ധർമ്മം പുനഃസ്ഥാപിക്കുക എന്നുള്ള ഉദ്ദേശത്തെ അവിടെ. എന്നാൽ ഈ കലിയുഗത്തിൽ എന്തായിരുന്ന മഹത്തായ ഭക്തിയുത സേവന പ്രക്രിയ പഠിപ്പിക്കുക എന്നായിരുന്നു ഉദ്ദേശം. അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രം ജപിക്കുകയും സങ്കീർത്തനം ചെയ്യുകയും എല്ലാവരെയും അത് പങ്കെടുപ്പിക്കുകയും അങ്ങനെ അത് പ്രസിദ്ധമാക്കി മാറ്റുകയും നമ്മുടെ ഓരോരുത്തരുടെയും നാവില് അത് വിളയാട്ടം നടത്തുകയും ചെയ്യുന്നു അല്ലേ. അപ്പൊ നമുക്ക് എപ്പോഴും നമ്മളും ഹരേ കൃഷ്ണ നാമം ജപിക്കാൻ ഇടയായത് ഭഗവാന്റെ ചൈതന്യ പ്രഭു എന്ന അവതാരത്തിലൂടെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ രഹസ്യം ഈ രണ്ട് ഉദ്ദേശത്തോടു കൂടി അവതാരം എടുത്തത് രഹസ്യമായിട്ട് വയ്ക്കുകയായിരുന്നു എന്നാണ്. താനൊരു ഭക്തനാണെന്നാണ് എല്ലാ പ്രവർത്തികളിലൂടെയും തെളിയിച്ചത്. അല്ല, ഞാനൊരു ഭഗവാനാണെന്നുള്ള രൂപത്തിലായിരുന്നില്ല പ്രവർത്തനം. ആരെങ്കിലും അങ്ങ് ഭഗവാനാണെന്ന് പറഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും, അവരെ ശാസിക്കുമായിരുന്നു അല്ലെ. അപ്പൊ ഞാൻ ഭഗവാനല്ല, ഞാൻ ശുദ്ധ ഭക്തനാണ് എന്നായിരുന്നു എല്ലാപ്പോഴും അവകാശപ്പെട്ടിരുന്നത്. അങ്ങനെയാണ് രഹസ്യം സൂക്ഷിച്ചത്. ഒരു വിനയാന്വിതനായ സന്യാസിയുടെ രീതിയിൽ എങ്ങനെ ഭഗവാനെ ശ്രീകൃഷ്ണനെ ആരാധിക്കണം എന്ന് കാണിച്ച് മാതൃകയാകുകയായിരുന്നു ചൈതന്യ മഹാപ്രഭു. അപ്പോ നേരത്തെ തന്നെ മുൻകൂട്ടി പറയുകയുണ്ടായി, ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ കലിയുഗത്തിൽ ജനിക്കും എന്നെന്താ പ്രൊഫസി മുൻകൂട്ടി പറയത്തില്ല, അങ്ങനെ പറയുകയുണ്ടായി. അങ്ങനെ അത് പല കൃതികളിലും ശാസ്ത്ര ഗ്രന്ഥങ്ങളിലെല്ലാം ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയുന്നുണ്ട്. അത് നമ്മൾ ചൈതന്യ ചരിതാമൃതം വായിച്ചപ്പോൾ, അവതാരികയിൽ വായിച്ചപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പല പല ഉപനിഷത്ത് തുടങ്ങിയ കൃതികളിലൊക്കെ ഇത് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ വളരെ കുറച്ച് ഭക്തർക്ക് മാത്രമേ ശരിയായ രൂപം വെളിപ്പെടുത്തി കൊടുത്തിരുന്നുള്ളൂ. അപ്പൊ രാമാനന്ദരായ് തുടങ്ങിയ ഭക്തർക്ക് മാത്രമേ ഭഗവാന്റെ ശരിയായിട്ടുള്ള രൂപം കാണാനായിട്ട് സാധിച്ചുള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം ഒരു ശുദ്ധ ഭക്തനായിട്ടുള്ള രൂപമേ കാണാൻ സാധിച്ചുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ ഉദ്ദേശിച്ചത് തന്നെ പിന്നെ അത് എന്തുകൊണ്ട് സീക്രട്ട് ആയിട്ട് വച്ചിരുന്നു എന്നുള്ള കാര്യമാണ് കൂടുതലായിട്ട് വന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ രാധാറാണിയുടെ ഭാവത്തിൽ തന്നെയാണ് ഭഗവാൻ ഭക്തനായിട്ട് അനുഭവിക്കാൻ വേണ്ടിയിട്ട് ജന്മം കൊണ്ടു. അതാണ് ഒരു രഹസ്യമായിട്ട് സൂക്ഷിച്ചത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിവിടെ ഭഗവാൻ ബുദ്ധ ഭഗവാനായിട്ട് അവതാരം കൊണ്ടതിനെ കുറിച്ച് നമ്മൾ കുറെ കാര്യങ്ങൾ കേട്ടു. അപ്പൊ ഭഗവാൻ എന്ത് തന്നെ ആയിരുന്നു, ശ്രീകൃഷ്ണ ഭഗവാന്റെ അതേ തത്വങ്ങൾ തന്നെയാണ് വേറൊരു ഭാഷയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ അല്ലെ. ആ തരത്തില് നമ്മൾ യമനിയമങ്ങളും അതേപോലെ തന്നെ 26 ഗുണങ്ങളിൽ പല ഗുണങ്ങളും എല്ലാം നമ്മൾ ഇതിൽ കണ്ടു. അപ്പൊ അവിടെ 26 ഗുണങ്ങൾ പറയുന്നതിൽ പല ഗുണങ്ങളും ബുദ്ധ ഭഗവാനും നിഷ്കർഷിച്ചിരുന്നു. അപ്പൊ അതെല്ലാം എല്ലാവരും പാലിക്കണമെന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. അത് ഏറ്റവും പ്രധാനമായിട്ട് ഊന്നൽ കൊടുത്തത് എന്തിനായിരുന്നു? അഹിംസാ തത്വത്തിനായിരുന്നു അല്ലെ. അപ്പൊ അവതാരത്തിന് ഒരു ലക്ഷ്യം തന്നെ കലിയുഗത്തില് എപ്പോഴായിരുന്നു? 566 BC-യിലാന്ന് പറഞ്ഞു അല്ലെ. ഇപ്പോഴത്തേന് 2600 വർഷം അപ്പോഴായിരുന്നു ഭഗവാൻ ബുദ്ധ അവതാരം കൊണ്ടത്. പക്ഷെ ഭാഗവതത്തില് 5000 വർഷങ്ങൾക്ക് മുമ്പ് രചിച്ച ഭാഗവതത്തില് ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് മുൻകൂട്ടി പറയുന്നുണ്ടായിരുന്നു.
അപ്പൊ ഒരു പ്രൊഫസി എന്ന നിലയ്ക്ക് കൽക്കിയുടെ അവതാരവും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരവും. ചൈതന്യ മഹാപ്രഭു 1486 അല്ലെ. അപ്പോൾ ആ അവതാരത്തെ കുറിച്ചും പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഏതാണ് ശരിയായിരുന്നു എന്നാണ് ഇവിടെ സ്ഥാപിക്കുന്നത്. അപ്പൊ ഭാഗവതത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്ന എല്ലാ കാര്യങ്ങളും ഓരോ കാലങ്ങളിലായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കൽക്കി അവതാരം വരും എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അതും സംഭവിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഭാഗവതത്തിൽ വിശ്വാസം വരാനായിട്ടുള്ള കാരണങ്ങൾ ഇതൊക്കെ ആയിട്ട് മാറുന്നു. ഏതാ ബുദ്ധ ഭഗവാന്റെ അവതാരവും ഇനി എന്താണ് ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരവും ഇനി വരാൻ പോകുന്ന കൽക്കി അവതാരവും നടക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഭാഗവതത്തിൽ നമുക്ക് വിശ്വാസപൂർവ്വം ഭാഗവതത്തിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, പാലിക്കാം, ഫോളോ ചെയ്യാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഏതാ പല പല കാര്യങ്ങൾ പറഞ്ഞു. കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചും പറഞ്ഞു. എന്താണ് ഈ ജീവിതത്തിലും അടുത്ത ജീവിതത്തെയും അത് നമ്മുടെ കർമ്മങ്ങൾ ബാധിക്കും അല്ലെ. അതും ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഇവിടെ പിന്നെ ഏതാണ് ഒന്ന് സ്ഥായിയല്ല, എല്ലാത്തിനും മാറ്റങ്ങൾ വരും എന്നുള്ള കാര്യവും നമ്മൾ പറഞ്ഞു. അങ്ങനെ ഭഗവാൻ ബുദ്ധനെ ഏതാണ് ഭഗവാൻ ആത്മാവിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. കാരണം എന്താണ്, അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത് വേദങ്ങളുടെ കാര്യമായിട്ട് മാറും. ഭഗവാൻ വേദങ്ങളെ തള്ളിപ്പറയേണ്ടി വന്നു. കാരണം എന്താണ്, ബുദ്ധിജീവികൾ നാസ്തികരായിട്ടുള്ള ബുദ്ധിജീവികൾ എന്ത് ചെയ്തു, വേദങ്ങളിൽ ഇത് പറയുന്നുണ്ട് അല്ലെ, ബലികർമ്മങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, യജ്ഞങ്ങളെ കുറിച്ച് പറയുന്നു, മൃഗബലി നടത്താം എന്നൊക്കെ പറഞ്ഞപ്പോ അതിനെ നിഷേധിക്കണമെങ്കിൽ വേദത്തിനെ തള്ളി പറഞ്ഞേ പറ്റൂ അല്ലെ. അപ്പൊ എന്താണ്, വേദത്തിനെ ആലങ്കാരികമായിട്ട് അല്ലെങ്കിൽ ബാഹ്യരൂപത്തിൽ തള്ളിപ്പറയുകയുണ്ടായി എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ബുദ്ധ ഭഗവാനെ കുറിച്ച് പറയുന്നത് അദ്ദേഹം ഏതാണ് പ്രായോഗികമായിട്ടുള്ള ഒരു വേദാന്തി ആയിരുന്നു എന്നാണ് പറയുന്നത്. കാരണം വേദങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളുമാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞതുമായിട്ടുള്ള പല കാര്യങ്ങളുമാണ് ഇവിടെ ബുദ്ധ ഭഗവാൻ തന്നെ പറഞ്ഞതല്ലേ. അങ്ങനെ വരുമ്പോ മറ്റേതാണ് ഭഗവത്ഗീതയിലും അതേപോലെ വേദങ്ങളിലും പറഞ്ഞ കാര്യങ്ങളൊന്നും സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ഒന്ന് ഭാഷ പ്രശ്നം അല്ലെ. അപ്പൊ അതേപോലെ തന്നെ രണ്ടാമത് എന്താണ്, പിൽക്കാലത്തെ ബ്രാഹ്മണരെല്ലാം, കലിയുഗത്തിലെ ബ്രാഹ്മണരെല്ലാം അതിനെ ദുർവ്യാഖ്യാനം ചെയ്തു. കാരണം എന്താണ്, സംസ്കൃതം സാധാരണക്കാർക്ക് അറിഞ്ഞൂടല്ലോ. അപ്പൊ അതിലെന്താണ് എഴുതിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ, എഴുതിയെന്നല്ല അതിൽ ഉൾക്കൊണ്ടിരിക്കുന്നതെന്ന്, ഇതൊക്കെ എഴുതപ്പെട്ടത് പിൽക്കാലത്തല്ല, വാമൊഴിയായിട്ട് പകർന്നു കിട്ടിയതാണ് അല്ലെ. അപ്പൊ അതിൽ എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരുന്നില്ല എന്നതുകൊണ്ട് ഇതാണ് ഈ ഇതാണ് പണം സമ്പാദിക്കണം എന്ന താല്പര്യത്തോടു കൂടി ഉണ്ടായിരുന്ന ബ്രാഹ്മണരെല്ലാം ദുർവ്യാഖ്യാനം ചെയ്ത് പറഞ്ഞതാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. അപ്പൊ ഭഗവാനിൽ നിന്ന് അകലുകയായിരുന്നു സാധാരണ ജനങ്ങൾ. കാരണം എന്താണ്, പണം ഒരു പ്രധാന ഇതാണ് കാരണമായിരുന്നു. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ യജ്ഞങ്ങൾ ചെയ്യണം എന്നായിരുന്നു ആര് സ്ഥാപിച്ചത്, ഈ ബ്രാഹ്മണർ സ്ഥാപിച്ചത്, പിൽക്കാല ബ്രാഹ്മണർ. അങ്ങനെ വന്നപ്പോൾ ഭഗവാനെ പ്രാപിക്കാൻ സാധാരണ ജനങ്ങൾക്ക് സാധ്യമല്ല. അതേപോലെ സ്ത്രീകൾക്കും ശൂദ്രർക്കും ഭഗവാനെ പൂജിക്കാൻ അർഹതയില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ അതൊക്കെ അവരെയും എന്ത് ചെയ്തു, ഭഗവാനിൽ നിന്ന് അകറ്റുകയുണ്ടായി. പിന്നെ ഇതാ മൃഗബലി എന്ന് പറയുന്ന ഇതാണ് പാവമൃഗങ്ങളെ കൊന്നൊടുക്കുകയാണ്. ഏതാ യജ്ഞത്തിന്റെ പേരിൽ വേദത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാരണത്താല് മൃഗങ്ങളെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മൃഗങ്ങളെ കൊന്നൊടുക്കുകയാണ് യജ്ഞത്തിന്റെ പേരിൽ. എന്നിട്ട് മാംസഭക്ഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ സാധാരണ മാംസഭക്ഷണം നടത്താറില്ല അല്ലെ. പ്രത്യേക സാഹചര്യങ്ങളിൽ ബലിയർപ്പിക്കുന്ന മൃഗത്തിന്റെ ഭക്ഷണം മാത്രമേ കഴിക്കൂ. ബ്രാഹ്മണര് കഴിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ അവർക്ക് മാംസഭക്ഷണം കഴിക്കാനും കൂടെ ഇതൊരു വഴിയായിട്ട് മാറി യജ്ഞങ്ങളൊക്കെ. അപ്പൊ പാപമൃഗങ്ങളെ കൊന്നൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന, പാപങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. മൃഗബലി നടത്തുമ്പോ ഏതാണ്, യജ്ഞത്തിന്റെ പേര് നമ്മൾ പഠിച്ചിട്ടുണ്ട്. യജ്ഞങ്ങൾ യഥാർത്ഥ രീതിക്ക് ഒരു യജ്ഞം നടത്തിയാല് ആ ജീവിക്ക് എന്ത് കിട്ടും, പാശ്വമേധ യാഗത്തില് അർപ്പിക്കുന്ന അശ്വം അല്ലെ, ബലിയർപ്പിക്കുന്ന അശ്വത്തിന് യഥാർത്ഥ രീതിക്ക് ഏതാണ് അതിന്റെ മന്ത്രങ്ങളും ഒക്കെ നന്നായിട്ട് ജപിച്ച് ബലിയർപ്പിക്കുമ്പോഴേ ആ ജീവിക്ക് എന്ത് കിട്ടും, ഉന്നതമായിട്ടുള്ള ജന്മം കിട്ടും. മനുഷ്യജന്മം തന്നെ കിട്ടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതേപോലെ ബലി നടത്തുന്ന ആ ബ്രാഹ്മണൻ പുരോഹിതനും
ഉന്നത ലോകങ്ങളിലേക്ക് പോകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. സ്വർഗം മുതലായിട്ടുള്ള ഉന്നത ലോകങ്ങളിൽ പോകാനും സാധിക്കും. അപ്പൊ അവിടെ രണ്ടുപേർക്കും ഒരു പ്രൊമോഷനാണ് കിട്ടുന്നത് അല്ലെ. അപ്പൊ ഇതൊന്നും അറിഞ്ഞുകൂടാതെ വെറുതെ യജ്ഞത്തിന്റെ പേരിൽ എന്ന് വെച്ചാൽ അവർക്ക് ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന വേദാധ്യയനം അവർക്കില്ല. അങ്ങനെ വരുമ്പോ അവർ യഥാർത്ഥത്തിലുള്ള പുരോഹിതനാകുന്നില്ല അല്ലെ. അവർക്ക് മന്ത്രങ്ങളും അതൊന്നും യഥാർത്ഥത്തിൽ അറിയില്ല. വേദമന്ത്രങ്ങളൊന്നും ബലിയർപ്പണത്തിനുള്ള മന്ത്രങ്ങളും കർമ്മങ്ങളും ഒന്നും ശരിയായിട്ട് അറിയില്ല. അങ്ങനെ ചെയ്യുമ്പോ അവര് പാപമാണ് ചെയ്യുന്നത്. മൃഗത്തിനെ അവരുടെ ജീവിതം പകുതി വഴി വെച്ച് അവരുടെ ജീവിതം അവസാനിപ്പിക്കുകയാണ് അല്ലെ. അപ്പൊ അവർക്ക് വീണ്ടും ജീവിതം എടുക്കേണ്ടി വരുന്നു. അവർക്ക് സാധാരണ ജീവിതം എന്ന് വെച്ചാൽ മൃഗ ജീവിതമായിരിക്കും. പിന്നെ അവർക്ക് പകുതി വെച്ച് നിർത്തിപ്പോവുകയല്ലേ, ജീവിതം മുഴുവനാക്കിയിട്ടില്ല അല്ലെ. അങ്ങനെ വരുമ്പോ അവർക്ക് വീണ്ടും ആ ജീവിതത്തിന്റെ ബാക്കി ജീവിക്കേണ്ടി വരുന്നു. ചെയ്യുന്ന പുരോഹിതനും ഉയർച്ച വരുന്നില്ല, ഉന്നത ഗ്രഹങ്ങളിൽ പോകുന്നില്ല, മോക്ഷപ്രാപ്തിക്കൊന്നും സാധ്യതയില്ല. അങ്ങനെ വരുമ്പോ രണ്ടു കൂട്ടർക്കും അത് പാപമായിട്ട് വരുന്നു. കൊല്ലപ്പെട്ട ജീവിക്കും ചെയ്യുന്ന പുരോഹിതനും അത് പാപമായിട്ട് വരുന്നു. അപ്പൊ മൃഗങ്ങൾക്ക് അവർക്കുള്ള അവരുടെ വധവും നിർത്തലാക്കണം. അവർക്ക് അവരുടെ ജീവിതം മുഴുവനായിട്ട് ജീവിച്ചു തീർക്കാനായിട്ട് സാധിക്കണം. അതേപോലെ ഈ പാപം ചെയ്യുന്ന പുരോഹിതനെ അതിൽ നിന്ന് പാപവിമോചനം നൽകണം. അതേപോലെ സാധാരണക്കാർക്കും ഭഗവാൻ പ്രാപ്യമാകണം അല്ലേ. സ്ത്രീകൾക്കും ശൂദ്രർക്കും അതേപോലെ എല്ലാ സാധാരണക്കാർക്കും, പാവപ്പെട്ടവർക്ക്, ധനവാന്മാരല്ലാത്തവർക്കും ഭഗവാന് പ്രാപ്യമാകണം. ഭഗവാന്റെ ബ്ലെസ്സിങ്സ് കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ബുദ്ധ ഭഗവാൻ എന്ത് ചെയ്തത്? മൃഗബലി നിരോധിച്ചത്. പിന്നെ പിന്നെ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ എന്ത് ചെയ്തു? വേദങ്ങളെ തള്ളിക്കളഞ്ഞത്. യഥാർത്ഥത്തിൽ ഭഗവാൻ രചിക്കപ്പെട്ടതാണ് വേദങ്ങൾ അല്ലെ. ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ വേദങ്ങളെ ഒരിക്കലും തള്ളി പറയത്തില്ല അല്ലെ. വേദങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഹരേ കൃഷ്ണ. സാധാരണ ജന ഭഗവത് സാക്ഷാത്കാരം അല്ലെ. ഭഗവത് സാക്ഷാത്കാരമാണ് വേദങ്ങളുടെ ലക്ഷ്യം അല്ലെ. അപ്പൊ ഭഗവാൻ അതാണ് വേദങ്ങളിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അത് നടപ്പിലാക്കേണ്ട വേദങ്ങളെ ഒരിക്കലും ഭഗവാൻ തള്ളിക്കളയത്തില്ല. പക്ഷെ അവരുടെ കണ്ണിൽ മണ്ണിടാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് പറഞ്ഞു? വേദങ്ങളില്ല എന്ന് പറയുകയുണ്ടായി. വേദങ്ങളിൽ വിശ്വസിക്കണ്ട എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആഘോഷങ്ങളൊന്നും നടത്തണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ആന്റി വേദിക് എന്നാണ് പറയുന്നത്. ആന്റി വേദിക്. ആന്റി എന്ന് വെച്ചാൽ എഗൻസ്റ്റ് വേദാസ്, എഗൻസ്റ്റ് റിച്വൽസ് അല്ലെ. അതേപോലെ എഗൻസ്റ്റ് ഗോഡ് എന്നും പറയുന്നുണ്ട്. കാരണം സോളിനെ കുറിച്ച്, ആത്മാവിനെ കുറിച്ച് പറയുന്നില്ല. ആത്മാവിനെ കുറിച്ച് പറയുമ്പോഴേ ഭഗവാനെ കുറിച്ചും പറയേണ്ടി വരുന്നുള്ളൂ അല്ലെ. പക്ഷെ ഇവിടെ നിങ്ങൾ ഈ അഷ്ടാംഗ മാർഗം വഴി ജീവിക്കുകയാണെങ്കിൽ ഭഗവാൻ ഉണ്ടെങ്കിൽ ഭഗവാൻ നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ നമ്മളെ അനുഗ്രഹിക്കും, സഹായിക്കും എന്ന് പറയുകയുണ്ടായി. അപ്പൊ ദൈവം ഇല്ല എന്ന് പറയുന്നില്ല, ദൈവം ഉണ്ടെങ്കിൽ എന്നാണ് പറഞ്ഞതല്ലേ. നിങ്ങൾ ഈ അഷ്ടാംഗ മാർഗം വഴി ജീവിക്കുകയാണെങ്കിൽ എല്ലാം റൈറ്റ് എന്ന് പറഞ്ഞല്ലേ, ശരിയായ കാര്യങ്ങൾ എന്നുള്ള തരത്തിലാണ് 8 കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ ഇതിലെല്ലാം സാധാരണക്കാരുടെ ഭാഷയായ പാലി, പ്രാകൃതം ഇതിലൊക്കെയാണ് സംസാരിച്ചത്. അപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയായിട്ട് മനസ്സിലാക്കാൻ എല്ലാവർക്കും സാധിച്ചു, എല്ലാ ജനങ്ങൾക്കും സാധിച്ചു. അവരെല്ലാം ബുദ്ധ ഭഗവാന്റെ അനുയായികളായിട്ട് മാറി. അപ്പൊ ദൈവവിശ്വാസം ഇല്ലായിരുന്ന നാസ്തികരെല്ലാം ആരെ വിശ്വസിക്കുന്നു? ബുദ്ധ ഭഗവാനെ വിശ്വസിക്കുന്നു. ബുദ്ധ ഭഗവാൻ വാസ്തവത്തിൽ ആരാണ്? ഭഗവാന്റെ തന്നെ അവതാരം. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട്, നേരിട്ടല്ലാതെ ആരെയാണ് അവർ ആരാധിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ എന്ന തരത്തില് ആരാധിക്കുന്നില്ല. പക്ഷെ ബുദ്ധ ഭഗവാൻ ആരുടെ അവതാരമാണ്? ഭഗവാന്റെ അവതാരമാണ് അല്ല. ബുദ്ധനെ വിശ്വസിക്കുക എന്ന് വെച്ചാൽ ആരിൽ വിശ്വാസം വന്നു എന്നാണ്? ഭഗവാൻ. പക്ഷെ അവർക്ക് നേരിട്ട് അത് മനസ്സിലാകുന്നില്ല. അപ്പൊ ബുദ്ധ ഭഗവാൻ എന്താ ചെയ്തത്? നേരിട്ടല്ലാതെ ബുദ്ധ ഭഗവാനിലൂടെ ഭഗവാനെ തന്നെയാണ് ആരാധിക്കാൻ ഇടയാക്കിയത് എന്നാണ്. അപ്പൊ എല്ലാവരിലും ബുദ്ധ ഭഗവാനോടുള്ള ആരാധന ഉണ്ടായി. ബുദ്ധ ഭഗവാനെ ആരാധിക്കാൻ അവർ ആരംഭിച്ചു. അങ്ങനെ ശരിക്കും ഭഗവാനെ തന്നെ ആരാധിക്കാൻ ഇടയായി. അപ്പൊ അങ്ങനെ ബുദ്ധ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എല്ലാവരും
അനുയായികളായിട്ട് മാറി, ബുദ്ധഭഗവാന്റെ അനുയായികളായിട്ട് മാറി. അതായത് ആരുടെ അനുയായികളാണ്? യഥാർത്ഥത്തിൽ ഭഗവാന്റെ അനുയായികളാണ്, അല്ലെ? ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുയായികളായിട്ട് മാറി. ഇന്ത്യയിൽ മാത്രമല്ല, പല പല രാജ്യങ്ങളിലും, അല്ലെ, അടുത്തുള്ള രാജ്യങ്ങളിലും, പിന്നെ ഏതാ ഫാർ ഈസ്റ്റ് എന്ന് വെച്ചാല് ജാവ, സുമാട്ര തുടങ്ങിയ രാജ്യങ്ങളിലും, ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലും, ഇന്തോനേഷ്യൻ ദ്വീപുകളിലും, പിന്നെ ശ്രീലങ്കയിലും, പിന്നെ അടുത്തുള്ള നേപ്പാൾ, തായ്ലൻഡ്, അത് സൗത്ത് ഈസ്റ്റ് രാജ്യങ്ങൾ എന്ന് പറയും. തായ്ലൻഡ്, സിംഗപ്പൂരൊക്കെ രാജ്യങ്ങളെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എല്ലാം എന്ത് ചെയ്തു? ബുദ്ധമതം പ്രചരിച്ചു, ഇന്നും നിലനിൽക്കുന്ന. അപ്പൊ അത്രയ്ക്ക് സ്വാധീനം ചെലുത്താനായിട്ട് ഏതിന് സാധിച്ചു? ബുദ്ധഭഗവാന് സാധിച്ചു. അത് ഏത് തത്വത്തിലൂടെയാണ്? അഹിംസാ തത്വത്തിലൂടെ. ലളിതമായിട്ടുള്ള ജീവിത രീതിയിലൂടെയുമാണ്. ഈ പറഞ്ഞ എല്ലാ 10 കാര്യം എല്ലാ ഈ ഗുണങ്ങളും എന്തായിട്ട് വരുന്നു? 10 കാര്യങ്ങളാണ് അതിൽ വരുന്നത്. 10 പ്രിസെപ്റ്റ്സ് എന്ന് പറയും. അപ്പൊ അത് ഉയർന്ന സ്ഥലങ്ങളിൽ കിടക്കരുത്, വലിയ വില കൂടിയ മെത്തകളിലൊന്നും കിടക്കരുത്, പിന്നെ അധികം ഉയരം കൂടിയ സാധനങ്ങളിലൊന്നും കിടക്കരുത്, പിന്നെ ഒരു നേരം അല്ലെങ്കിൽ 2 നേരം അത്യാവശ്യ ഭക്ഷണം കഴിക്കുക, വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുക, പിന്നെ ആർഭാടങ്ങളൊന്നും, അനാവശ്യമായിട്ടുള്ള ഗിഫ്റ്റുകളൊന്നും സ്വീകരിക്കരുത്, കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതായത് ജനങ്ങളുടെ ജീവിതത്തിനെ വളരെ ലളിതമാക്കി മാറ്റി. അപ്പൊ കള്ളന്മാരും കൊള്ളക്കാരും ഒന്നും ഇപ്പൊ ഇല്ല, അല്ലെ? അവരെയൊന്നും ബുദ്ധമതത്തിൽ പ്രവേശിപ്പിച്ചതുമില്ല. അപ്പൊ അവരെന്തായിട്ട് മാറി? അവരെല്ലാം നല്ല മനുഷ്യരായിട്ട് മാറി ബുദ്ധമതം സ്വീകരിക്കേണ്ടി വന്നു, കൊള്ളക്കാരും ഒക്കെ. അപ്പൊ അതേപോലെ തന്നെ പലിശയ്ക്ക് കടം കൊടുക്കുന്നവരൊക്കെ എന്ത് ചെയ്തു? അവരെയൊക്കെ ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോൾ അവരെന്ത് ചെയ്തു? അവരുടെ ആ തൊഴിലൊക്കെ വിട്ടിട്ട് സാധാരണ ജീവിതം നയിക്കാനായിട്ടെല്ലാം അവർ ശ്രമിച്ചു. അങ്ങനെ ജനങ്ങളുടെ ജീവിതം നല്ലതാക്കി മാറ്റാനായിട്ട്, ലളിതമാക്കി മാറ്റാനായിട്ട്, ബുദ്ധ ഭഗവാനെ വിശ്വസിക്കുന്നവരായിട്ട് മാറ്റാനായിട്ട്, സമൂഹത്തിൽ എല്ലാവർക്കും സന്തോഷവും സംതൃപ്തിയും ഒക്കെ കിട്ടുന്ന തരത്തില് ജനങ്ങളെ മാറ്റിയെടുക്കാനായിട്ട് ഭഗവാന്റെ ഈ അവതാരത്തിലൂടെ സാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. നാസ്തികരല്ല ഇപ്പൊ ആരായിട്ട് മാറി? വിശ്വാസികളായിട്ട് മാറി. അതല്ലേ വേണ്ടത്, അല്ലെ? അപ്പൊ ദൈവവിശ്വാസികൾ, ദൈവം എന്നുള്ള പദം ഉപയോഗിച്ചില്ലെങ്കിലും ബുദ്ധ ഭഗവാന്റെ വിശ്വാസികളായിട്ട് മാറി. അതിലൂടെ യഥാർത്ഥ ദൈവത്തിന്റെ അവകാശികളായിട്ട് അല്ലെങ്കിൽ ദാസരായിട്ട് അവർ മാറുകയും ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് എല്ലാവരെയും ഭഗവാനിലോട്ട് അടുപ്പിക്കാനായിട്ട് സാധിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത് ഓടിച്ചു പോകാൻ, നിങ്ങൾക്ക് ഭാവാർത്ഥം വായിച്ചില്ല എന്ന് വേണ്ട, അതുകൊണ്ട് ഓടിച്ചു പോകാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. പരമദിവ്യോത്തമ ശ്രീപ്രഭാതൊക്കെ ജയ്. പരമദിവ്യോത്തമ പുരുഷന്റെ ശക്തിമത്ത അവതാരമായ ശ്രീബുദ്ധൻ ഗയയിൽ, ബീഹാറിൽ അഞ്ജനപുത്രനായി അവതരിച്ചു. അഹിംസാ സിദ്ധാന്തത്തെ പ്രചരിപ്പിച്ചു. വേദാനുസാരിയായ മൃഗബലിയെ കഠിനമായി എതിർത്തു. ബുദ്ധഭഗവാൻ അവതരിച്ച കാലത്ത് സാമാന്യ ജനങ്ങൾ മറ്റെന്തിനേക്കാളും മാംസഭക്ഷണം ഇഷ്ടപ്പെട്ടിരുന്നു, അല്ലെ? യജ്ഞബലിയുടെ മറവിൽ സകലടവും പ്രയോഗത്തിൽ അറിവുശാലകളായി മാറുകയും അനിയന്ത്രിതമായി കശാപ്പുകൾ വ്യാപകമാകുകയും ചെയ്തു. പാവമൃഗങ്ങളോട് കരുണ തോന്നിയ ശ്രീബുദ്ധൻ അഹിംസാ തത്വം പ്രചരിപ്പിച്ചു. വേദസിദ്ധാന്തങ്ങളിൽ തനിക്ക് വിശ്വാസമില്ലെന്ന് ധാർമ്മിക ഉദ്ബോധനം ചെയ്യുക വഴിയും മൃഗവധത്താൽ ഉണ്ടാകുന്ന വിപത്കരമായ മാനസിക പരിണാമങ്ങളെ അദ്ദേഹം ഊന്നിപ്പറയുകയും ചെയ്തു. കാരണം ഒരു ജീവിയെ കൊല്ലുമ്പോൾ അതിന്റെ മനസ്സെന്തായിരിക്കും, അല്ലെ? നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരു ജീവിയെ കൊല്ലാൻ പാടില്ല, ആരെയും വേദനിപ്പിക്കാൻ പാടില്ല. അഹിംസ എന്ന് പറയുമ്പോൾ മനസാവാദ്യ കർമ്മണ, ആരെയും വേദനിപ്പിക്കരുതെന്നാണ് പറയുന്നത്. അതാണ് അഹിംസ എന്ന് പറയുന്നത്. അതാണ് ഇവിടെ ഊന്നി പറഞ്ഞു എന്ന് പറയുന്നത്. കലിയുഗത്തിലെ നാസ്തികരായ അല്പജ്ഞാനികൾ അദ്ദേഹത്തിന്റെ തത്വങ്ങളെ അനുഗമിച്ച് അപ്രകാരം കാലക്രമേണ ഭഗവത് സാക്ഷാത്കാരത്തിന് ഉതകുന്ന പ്രാഥമിക നടപടിയായ ധാർമ്മിക അച്ചടക്കവും അഹിംസയും പരിശീലിച്ചു. അപ്പൊ എന്താണ്? ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചിരുന്നവർ, ധർമ്മം എന്ന് പറയുന്ന വേദങ്ങൾ, അല്ലെ? ശാസ്ത്രങ്ങൾ പറയുന്നതാണ്, അല്ലെ? അപ്പൊ അതൊക്കെ വേദങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് വരുന്നത് യഥാർത്ഥത്തിലുള്ള നമ്മുടെ ജീവിത രീതിയെ, അല്ലെ? അതാണ് വരുന്നത്. അപ്പൊ ധാർമ്മിക അച്ചടക്കം കലിയുഗത്തിലെ ജനങ്ങൾ പാലിക്കാൻ തുടങ്ങി എന്നാണ് പറയാം.
അദ്ദേഹം നാസ്തികരെ ആകർഷിക്കുകയുണ്ടായി. എന്തെന്നാൽ അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങളെ അനുവർത്തിക്കുന്ന അത്തരം നാസ്തികർ ഈശ്വരനിൽ വിശ്വസിച്ചിരുന്നില്ല. അതേസമയം സ്വയം ഭഗവത് അവതാരമായ ശ്രീബുദ്ധനിൽ അവർ പരിപൂർണ വിശ്വാസം അർപ്പിച്ചിരുന്നു. അപ്രകാരം അവിശ്വാസികൾ ബുദ്ധ ഭഗവാന്റെ രൂപത്തിൽ ഈശ്വര വിശ്വാസികളായി തീർന്നു. ബുദ്ധ ഭഗവാന്റെ അപാര കരുണയാണിത്. അവിശ്വാസികളെ അദ്ദേഹം തന്നിൽ വിശ്വസ്തരാക്കി. തന്നിൽ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാനിൽ തന്നെ അല്ലെ വിശ്വസ്തരാക്കി മാറ്റി. ബുദ്ധ ഭഗവാന്റെ ആഗമനത്തിന് മുമ്പ് മൃഗബലി സമൂഹത്തിൽ അതിപ്രബലമായ സവിശേഷതയായിരുന്നു ഇവയൊക്കെ വേദനിർദ്ദേശങ്ങളാണെന്ന് ജനങ്ങൾ അവകാശപ്പെട്ടിരുന്നു. ആരാ ഈ ജനങ്ങൾ എന്ന് പറയുന്നത്? ബ്രാഹ്മണരാണ് അവരെ കൊണ്ട് ഇങ്ങനെ വിശ്വസിപ്പിച്ചത് അല്ലേ? അങ്ങനെ വിശ്വസിപ്പിക്കുകയായിരുന്നു. കാരണം വേദം എന്താണെന്ന് സാധാരണക്കാർക്ക് അറിയില്ല, സംസ്കൃതത്തിലായത് കാരണം. ആധികാരികമായ ഗുരുശിഷ്യ പരമ്പരയിലൂടെ അല്ല വിജ്ഞാനം പരമ്പരയിലൂടെ വേദവിജ്ഞാനം സ്വീകരിക്കപ്പെടാത്ത അക്കാലത്ത് ആ വിജ്ഞാന സമ്പ്രദായം സാമാന്യ വേദ പഠിതാക്കളെ മനോജ്ഞ ഗംഭീരവും ശ്രവണസുന്ദരവുമായ വാചക പ്രകടനത്തിലൂടെ വഴിതെറ്റിച്ചിരുന്നു. വേദങ്ങളൊക്കെ മന്ത്രങ്ങളൊക്കെ ഉരുവിടുമ്പോ നമുക്ക് സംസ്കൃതം അറിഞ്ഞുവിടാത്തോണ്ട് നമ്മൾ എന്ത് ചെയ്യാം? അന്താളിച്ച് നിൽക്കുമല്ലേ? എന്തോ ഒരു ഏതാണ് നല്ല ശബ്ദം കൊണ്ടുള്ള ഒരു തട്ടിപ്പാണ് അല്ലെ? അങ്ങനെ എന്ന് വെച്ചാൽ നമ്മൾ അതിൽ വീഴും, ശബ്ദം ഇതില് വീഴും അല്ലെ? നമുക്കറിയില്ല എന്താ ചൊല്ലുന്നതെന്ന് നമുക്കറിയത്തില്ല. അതേസമയം നമ്മൾ മലയാളത്തില് അല്ലെങ്കിൽ നമ്മുടെ ലോക്കൽ ലാംഗ്വേജസിൽ അത് എഴുതപ്പെട്ടപ്പോഴാണ് നമുക്ക് എല്ലാം ഇത് മനസ്സിലാക്കാൻ പറ്റിയത് അല്ലെ? അല്ലെങ്കിൽ നമുക്കും ഇപ്പൊ മനസ്സിലാകത്തില്ലായിരുന്നു. ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ നമുക്ക് മനസ്സിലാകുമായിരുന്ന? ഇല്ല. ഇപ്പൊ നമുക്കത് നമ്മുടെ ഓരോരുത്തരുടെയും ഭാഷയിൽ വന്നപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. അതവിടെ പറയുന്ന വഴിതെറ്റിച്ചിരുന്നു എന്നാണ് പറയുന്ന വാചക പ്രകടനത്തിലൂടെ. ഭഗവത്ഗീതയിൽ അത്തരം മൂഢപണ്ഡിതരെ അവിപഞ്ചിത കുറിച്ച് വിമർശനപരമായി പ്രസ്താവിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ ആളുകളെ വഴിതെറ്റിക്കുന്ന പണ്ഡിതരെ അവര് യഥാർത്ഥ ഗുരുശിഷ്യ പരമ്പരയിൽ വന്നവരല്ല. ഗുരുശിഷ്യ പരമ്പരയിൽ വന്നവരെന്ത് ചെയ്യത്തില്ല? ഇങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് പറയത്തില്ല അല്ലെ? എന്താണ് വാസ്തവം എന്ന് മാത്രമേ പറയത്തുള്ളൂ. അതീന്ദ്രിയ സന്ദേശം, അതീന്ദ്രിയ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച കേന്ദ്രങ്ങളിൽ നിന്നും ആധികാരികമായ ഗുരുശിഷ്യ ശ്രേണിയിലൂടെ സ്വീകരിക്കാൻ ശ്രദ്ധ പഠിപ്പിക്കാത്ത മൂഢരായ വേദ പണ്ഡിത നിശ്ചിതമായും സംഭ്രാന്തരാകും. എന്താണ്? അവർക്ക് ഇതൊന്നും മനസ്സിലാകത്തില്ല. ശരിയായ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരാത്തത് കൊണ്ട്, യഥാർത്ഥ രീതിയിൽ പഠിക്കാത്തത് കൊണ്ട് അവർക്ക് ഗാഠമായ ജ്ഞാനമില്ല. അതാണ് ഇവിടെ പറയുന്നത്. വേദങ്ങളെ എന്താണ്? ഭഗവത് സാക്ഷാത്കാരത്തിനാണ് വേദങ്ങൾ പറയുന്നതെന്നുള്ള, അതാണ് വേദത്തിൽ പറയുന്നെന്നുള്ള കാര്യം അവർക്കറിയില്ല. ഭഗവത്ഗീത 15:15 പറയുന്നു, വേദശ്ച സർവൈർ അഹമേവ വേദ്യ. എല്ലാ വേദങ്ങളും രചിച്ചത് താനാണ്, അറിയുന്നതും താനാണ്. എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? ആരെ പ്രാപിക്കുക? ക്രമേണ പരമപുരുഷന്റെ പാതയിലേക്ക് നയിക്കുക എന്നതാണ്. അപ്പൊ അതിൽ പറയുന്നു വ്യക്തിഗത ആത്മാവ്, പിന്നെ ഏതാ പരമപുരുഷൻ, പിന്നെ ഏതാണ് ഭൗതിക പ്രകൃതി. ഇവയൊക്കെ തമ്മിലുള്ള ബന്ധം, ഇതൊക്കെയാണ് നമ്മൾ ഭഗവത്ഗീത പഠിച്ചത് അല്ലേ? ആത്മാവും പരമാത്മാവും ഭൗതിക പ്രകൃതിയും അല്ലെ? ഇവയൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് ആത്മാവും ആത്മാവും ഭൗതിക പ്രകൃതിയൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി, അവ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കി, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെന്ന് പ്രതിപ്രവർത്തനം, ആത്മാവ് ഭൗതിക പ്രകൃതിയുമായിട്ട് പ്രതിപ്രവർത്തനം നടത്തുമ്പോഴാണ് കർമ്മങ്ങൾ വരുന്നത്. കർമ്മങ്ങൾ ഏത് തരത്തിലായിരിക്കും അതനുസരിച്ച് നമുക്ക് അടുത്ത ജന്മം കിട്ടും എന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് സമ്പൂർണ്ണ വേദങ്ങളുടെ ലക്ഷ്യം ഒരാളെ ക്രമേണ പരമപുരുഷന്റെ പാതയിലേക്ക് നയിക്കുക എന്നതാണ്. പരമപുരുഷൻ, വ്യക്തിഗത ആത്മാവിനെ പറഞ്ഞതാണ് എന്നിവയെ കുറിച്ച് അറിയുക എന്നതാണ് സമ്പൂർണ്ണ വേദ സാഹിത്യത്തിന്റെ സാരാംശം. അവ തമ്മിലുള്ള ബന്ധം ഗ്രഹിച്ചു കഴിഞ്ഞാൽ പരസ്പര കർമ്മം ആരംഭിക്കുന്നു, പ്രതിപ്രവർത്തനം. അത്തരം കർമ്മത്തിന്റെ അഥവാ പ്രവൃത്തിയുടെ അനന്തരഫലമായി ജീവിതത്തിന്റെ പരമലക്ഷ്യം അഥവാ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലൽ അനായാസേന സംഭവമാകുന്നു. ശരിയായ രീതിക്ക് നമ്മൾ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ ആ കർമ്മം അല്ലെ, ഫലേച്ഛ കൂടാതെയുള്ള കർമ്മങ്ങൾ ചെയ്താൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. നിർഭാഗ്യവശാൽ അനധികൃതമായ കൃതരായ വേദ പണ്ഡിതർ പവിത്രീകരണ ആചാരത്തിൽ എന്ന് വെച്ചാൽ എന്താണ്, ഉപനയനം തുടങ്ങിയ കാര്യങ്ങളിൽ മാത്രമേ അവർ ശ്രദ്ധിച്ചിരുന്നുള്ളൂ. ഭഗവാന്റെ യഥാർത്ഥമായിട്ടുള്ള വേദങ്ങളുടെ ലക്ഷ്യം പറഞ്ഞു കൊടുക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നില്ല എന്നാണ്. അത്തരം നാസ്തിക മനോഭാവമുള്ള ഭഗവാനിൽ അവർക്ക് വിശ്വാസം വന്നില്ല. ഇതിന്റെ കാരണം ഗുരുപരമ്പരയിലൂടെ അല്ല അവരെത്തിയിരിക്കുന്നത്. നാസ്തിക മനോഭാവമുള്ള സംഭ്രാന്തരായ വ്യക്തികൾക്ക് ബുദ്ധ ഭഗവാൻ നാസ്തിക സംജ്ഞയാകുന്നു. അദ്ദേഹം പ്രാഥമികമായി മൃഗവധത്തെ നിരോധിച്ചു. അപ്പൊ എല്ലാവരുടെയും
എല്ലാവരെയും രക്ഷപ്പെടുത്താനുള്ള ഒരാൾ ആരാണ്? ബുദ്ധ ഭഗവാനാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? മൃഗവധത്തെ ആദ്യമേ നിരോധിച്ചു. ഭഗവത് സന്നിധിയിൽ മടങ്ങി ചെല്ലുന്ന പാതയിലെ വിപത്കരമായ ഘടകം കശാപ്പുകാരാകുന്നു. രണ്ടു വിധം കശാപ്പുകാരുണ്ട്. ഒന്ന് ആത്മാവിനെയും മൃഗം എന്ന് പറയും. അപ്പൊ ആത്മഹന്താവ് എന്നുള്ള വാക്ക് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. ആത്മാവിനെ സ്വയം വധിക്കുന്നവർ എന്നുവെച്ചാൽ എന്താണ്? ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടി ആത്മാവിനെ ഉപയോഗിക്കാതെ വരുമ്പോ ആത്മാവ് വീണ്ടും വീണ്ടും പല 84 ലക്ഷം ജീവൻ കടന്നു പോകേണ്ടി വരും അല്ലെ. അതാണ് ആത്മഹന്താവ്. പിന്നെ അതാണ് യഥാർത്ഥത്തില് കശാപ്പുകാര് അല്ലെ. അപ്പൊ അവരെന്താണ്? മൃഗ കശാപ്പുകാര്. അപ്പൊ അങ്ങനെ രണ്ടു തരം കശാപ്പുകാരുണ്ട്. നമ്മൾ തന്നെ നമ്മുടെ ആത്മാവിനെ വധിക്കുന്നു, മറ്റാത്മാക്കളെ കൊല്ലുന്നു അല്ലെ. മൃഗങ്ങളെന്ന് പറയുന്ന ആത്മാക്കളാണ് അല്ലെ, അവയും കൊല്ലുന്നു. അപ്പൊ സ്വന്തം ആത്മാവിനെയും കൊല്ലുന്നു, മൃഗങ്ങളുടെ ആത്മാവിനെയും കൊല്ലുന്നു എന്നുള്ളതാണ്. മൃഗകശാപ്പുകാർക്ക് മാത്രം പരമപുരുഷന്റെ അതീന്ദ്രിയ സന്ദേശം ആസ്വദിക്കാനാവില്ലെന്ന് പരീക്ഷത്ത് മഹാരാജാവ് പ്രസ്താവിക്കുന്നു. കാരണം എന്താണ്? അപ്പൊ അവര് കൂടുതൽ പാപങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. ആകയാൽ ഭഗവത് സന്നിധിയിലേക്കുള്ള പുരോഗമന പാതയിൽ സഞ്ചരിക്കുന്നവർ മുകളിൽ പ്രസ്താവിച്ചതുപോലെ പ്രമുഖവും പ്രാഥമികവുമായ മൃഗവധം അവസാനിപ്പിക്കണം. ആത്മസാക്ഷാത്കാരത്തിന് മൃഗവധവുമായി ഏതൊരു ബന്ധമില്ലെന്ന് ഇപ്പോൾ ഉള്ളവര് പറയും. മൃഗബലിയുമായിട്ട് ഒരു ബന്ധവും ആത്മസാക്ഷാത്കാരത്തിന് ഇല്ല എന്ന്. പക്ഷെ നമ്മൾ മറ്റ് ജീവജാലങ്ങളെ കൊല്ലുമ്പോഴേ എന്താണ് നമ്മൾ എന്താണ് ചെയ്യുന്നത്? മറ്റാത്മാക്കളെ നശിപ്പിക്കുകയാണ് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു, കലിയുഗ പ്രസാദത്താൽ സന്യാസിമാർ എന്നറിയപ്പെടുന്ന നിരവധി പേർ പ്രത്യക്ഷമായിട്ടുണ്ട്. അവർ ഈ വിഷയത്തെ സംബന്ധിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭുവും മൗലാന ചന്ദ് കാസി സാഹിബും തമ്മിലുള്ള സംഭാഷണം നേരത്തെ തന്നെ ചർച്ച ചെയ്തെന്ന് പറയുന്നത് നമ്മൾ അവതാരികയിൽ പഠിച്ചു. ആരാണ്? നവാബ് സങ്കീർത്തനത്തിന് എതിർത്ത ആളാണ് അല്ലെ. ബംഗാളിലെ നവാബ് ചൈതന്യ മഹാപ്രഭു ആയിരക്കണക്കിന് ഭക്തരുമായിട്ട് സ്ട്രീറ്റിൽ എന്ത് ചെയ്ത് ഇദ്ദേഹത്തിന്റെ വീട്ടിന് മുന്നിൽ കൂടെ തന്നെ നാമസങ്കീർത്തനം നടത്തി. ഇദ്ദേഹം കയറി ഒളിച്ചിരുന്നു. അവസാനം ചൈതന്യ മഹാപ്രഭു തന്നെ അദ്ദേഹത്തെ ക്ഷണിക്കുകയുണ്ടായി ചർച്ചയ്ക്ക് വന്നപ്പം അദ്ദേഹം ഈ മൃഗബലി വേദങ്ങളിൽ പറയുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങനെ വന്നപ്പം ആ മൃഗബലിയെ കുറിച്ചും സംസാരിച്ചു. അപ്പൊ അതെല്ലാം വേദങ്ങളിൽ പറയുന്നതാണല്ലോ എന്ന് ഇദ്ദേഹം ഈ നവാബ് ആർഗ്യൂ ചെയ്തു. അപ്പൊ എന്താണ്? അത് ശരിയല്ല എന്ന്, യഥാർത്ഥത്തിൽ എന്താണ് എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി ചൈതന്യ മഹാപ്രഭു. അപ്പൊ അങ്ങേർക്കും അത് ബോധ്യമാകുകയുണ്ടായി. പിന്നെ എവിടെ വേണമെങ്കിലും നാമ സങ്കീർത്തനം നടത്തിക്കോളൂ, ആരും തടയരുതെന്ന് ഓർഡർ ഇടുകയും ചെയ്തു. അങ്ങനെയായിരുന്നു നല്ല ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് ചൈതന്യ മഹാപ്രഭുവും പിന്നെ ഈ സാഹിബും തമ്മിൽ, നവാബും തമ്മില്. അപ്പൊ ഇവിടെ എന്താണ്? കശാപ്പുശാലകളിലെ അനിയന്ത്രിത മൃഗവധം വേദങ്ങളിൽ പ്രതിപാദിക്കുന്ന യജ്ഞബലിയിൽ നിന്നും തികച്ചും വിഭിന്നമാണ് ഇത് സ്ഥാപിക്കാനായിട്ട് സാധിച്ചു. അസുരന്മാർ അഥവാ വേദ സാഹിത്യ പണ്ഡിതന്മാർ അറിയപ്പെടുന്നവർ മൃഗബലി വേദവിഹിതമാണെന്ന് ഉയർത്തിക്കാട്ടി, വേദത്തിൽ പറയുന്നതാണെന്ന് ഉയർത്തിക്കാട്ടിയപ്പോൾ ശ്രീ ബുദ്ധ ഭഗവാൻ ഉപരിപ്ലവമായി വേദാധികാരത്തെ നിഷേധിച്ചു. കാരണം എന്താണ്? അവരെയും കൂടെ തന്റെ വഴിക്ക് കൊണ്ടുവരണം അല്ലെ. അപ്പൊ പറഞ്ഞു ഉപരിപ്ലവമായി എന്ന് വെച്ചാൽ അവർക്ക് തോന്നും താനെന്താണ് ആ വേദത്തെ തള്ളി പറയുന്നു എന്ന് തോന്നി. യഥാർത്ഥത്തിൽ വേദത്തെ തള്ളി പറയുന്നില്ല അല്ലെ. കാരണം എന്താണ്? ഭഗവാനാൽ തന്നെ രചിക്കപ്പെട്ടതാണ്. മൃഗവധത്താൽ ഉണ്ടാകുന്ന പാപങ്ങളിൽ നിന്നും എന്ത് ചെയ്യുന്നു? ഹരേ കൃഷ്ണ. ജനങ്ങളെ രക്ഷിക്കാനും സാഹോദര്യത്തിനും സമാധാനത്തിനും നീതിക്കും സമത്വത്തിനുമായി ഉഗ്രപ്രതിഷേധ പ്രകടനം നടത്തുന്ന വലിയട്ടന്മാരുടെ പൈശാചിക വധത്തിൽ നിന്നും പാവമൃഗങ്ങളെ രക്ഷിക്കുന്നതിനുമായി ബുദ്ധ ഭഗവാൻ വേദങ്ങളെ നിരാകരിച്ചു. വേദം നിരാകരിക്കാനുള്ള 2 കാരണം പറഞ്ഞു. എന്താണ്? ജനങ്ങളെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനും ഈ വലിയേട്ടന്മാരെന്ന് പറയുന്ന പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്നവർ അവരുടെ ഈ പാപമൃഗങ്ങളെ കൊല്ലുന്നതിൽ നിന്ന് മൃഗങ്ങളെ രക്ഷിക്കാനും വേണ്ടിയിട്ടാണ് വേദങ്ങളെ പറഞ്ഞത് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? യഥാർത്ഥത്തിൽ തള്ളി പറഞ്ഞതല്ല, മറ്റവരെ ബോധ്യപ്പെടുത്താൻ. അങ്ങനെ മൃഗവധം നിലവിലുള്ളിടത്തോളം കാലം അവിടെ നീതി ഉണ്ടാവില്ല. വേദങ്ങളിലാണ് മൃഗബലി പറയുന്നത്. അതുകൊണ്ട് അതിനെ തള്ളി പറഞ്ഞാല് മൃഗബലി നിർത്താനായിട്ട് സാധിക്കും. ഈ അനീതിയെ പരിപൂർണമായി നിർത്തലാക്കാൻ ശ്രീബുദ്ധൻ ആഗ്രഹിച്ചു. ആകയാൽ അദ്ദേഹം അഹിംസ തത്വം ഭാരതത്തിൽ മാത്രമല്ല ഭാരതത്തിന് പുറത്തും വ്യാപിച്ചു. ഹരേ കൃഷ്ണ. ഇനി കുറച്ചുകൂടെ ഉണ്ട്. പിന്നെ വായിക്കണോ അതോ നിങ്ങൾ വായിച്ചു വരുമോ? ഹരേ കൃഷ്ണ. വായിച്ചു വരും കേട്ടോ. എന്ന് വെച്ചാൽ ഇത് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഒന്നുകൂടെ വായിച്ചു വന്നാൽ മതി.
ഹരേ മാതാജി കൃഷ്ണ. അത് 28 വരെ PDF ഇട്ടിട്ടുള്ളൂ കേട്ടാ. ആ 28 അത് ശ്ലോകം വരെ. കഴിയുമ്പോ ഇടും. ഹരേ ആ കൃഷ്ണ. ശരി അപ്പൊ മാതാജി. ഇവിടെ പറയുന്ന എന്താണ്, ഇവിടെ ഒരു കാര്യം കൂടെ പറയും. ഇരുവരും ആരാണ് ഇവിടെ ഒന്ന് ശങ്കരാചാര്യർ ആദ്യം ശൈവ വിശ്വാസിയാണ് അല്ലെ ശങ്കരാചാര്യർ. അവസാനം അദ്ദേഹം ഭജഗോവിന്ദം എഴുതുകയുണ്ടായി അല്ലെ. അപ്പം വിഷ്ണു ഭഗവാനെ സ്തുതിച്ചാണ് ഭജഗോവിന്ദം വരുന്നത്. അപ്പൊ എന്താണ് അദ്ദേഹവും എന്തായിട്ട് മാറിയ ഭഗവാന്റെ ഭക്തനായിട്ടാണ് അത് രചിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ബുദ്ധനും ശരിക്കും ആരാണ് ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ പിന്നെ ശിവഭഗവാന്റെ അവതാരമായിട്ടാണ് ശങ്കരാചാര്യരെ പറയുന്നത്. ശിവഭഗവാൻ ആരാണ്? ഏറ്റവും വലിയ വൈഷ്ണവനാണ് അല്ലെ. അതെ. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? രണ്ടുപേരും ബുദ്ധഭഗവാനും ശങ്കരാചാര്യരും ആസ്തിക്യ പശ്ചാത്തല പാത ഒരുക്കുക എന്ന് വെച്ചാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന പാത, അതിന്റെ പശ്ചാത്തലം ഒരുക്കുകയും ശ്രീചൈതന്യ മഹാപ്രഭു ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകാനുള്ള സാക്ഷാത്കാര പാതയിലേക്ക് ജനങ്ങളെ നയിക്കുകയും ചെയ്തു. അപ്പൊ എന്താ അടിത്തറ ആരിട്ടു എന്നാണ് പറയുന്ന ബുദ്ധഭഗവാൻ കലികാലത്തിൽ അല്ലെ. ബുദ്ധഭഗവാനും ശങ്കരാചാര്യരും അടിത്തറയിട്ടു. അതിനെ മുന്നോട്ട് കൊണ്ടുപോയി ഭഗവത് ധാമത്തിലേക്ക് ജനങ്ങളെ നയിക്കാൻ ആർക്ക് സാധിച്ചോ? ചൈതന്യ മഹാപ്രഭുവിന് സാധിച്ചു. ഇവിടെ പറയുന്നത് എല്ലാവരും കശാപ്പ് ശാലകൾ നൃത്തം ചെയ്താൽ കൊള്ളാമെന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നതാണ്. പിന്നെ ഇതാണ് ഭാഗവതത്തിന്റെ പ്രാധാന്യം ഇവിടെ എടുത്ത് പറയുന്നതാണ്. ഭാഗവതം പറഞ്ഞതെല്ലാം സംശയമില്ലാതെ തെളിയിക്കപ്പെടുകയുണ്ടായി. ബുദ്ധ ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് പറഞ്ഞു, അവതാരത്തെ കുറിച്ച് പറഞ്ഞിരുന്നു, ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ച് പറഞ്ഞു. അതെല്ലാം എന്തായിട്ട് മാറി? വാസ്തവമായിട്ട് മാറി. അപ്പൊ ഭാഗവതം യഥാർത്ഥത്തിൽ നമുക്ക് വിശ്വാസത്തോടുകൂടി നമുക്ക് എന്ത് ചെയ്യാം? ഭാഗവതം വായിക്കുകയും പഠിക്കുകയും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യാം എന്നിവിടെ പ്രഭുപാദർ ഊന്നി പറയുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്യ കൃപാസിന്ധുഭ്യേവ